നമസ്കാരം. കൃഷി ജാഗ്രൻ കൃഷി വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ശരണ്യ ശശിധരൻ. ഇന്നത്തെ വാർത്തകൾ. TIE സസ്റ്റൈനബിലിറ്റി ഉച്ചകോടിയിൽ വെച്ച് ഈ വർഷത്തെ TSS എമർജിംഗ് സോഷ്യൽ എന്റർപ്രൈസ് അവാർഡ് വെസ്റ്റാഗോ ഇന്നോവേഷൻസിന് ലഭിച്ചു. കാർഷിക സംരംഭങ്ങൾക്കും അതുമായി ബന്ധപ്പെട്ട കർഷകർക്കും അവരുടെ നിത്യപ്രവർത്തനങ്ങളിൽ വരുന്ന പോരായ്മകളെ തിരിച്ചറിഞ്ഞ് അതിന് അപ്പോൾ തന്നെ പരിഹാരം കണ്ടെത്തി അധിക ചെലവ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു സംവിധാനമാണ് വെസ്റ്റാഗോ. ഫ്രൂട്ട്സിലെ ഓഹരി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ജാപ്പനീസ് ട്രാക്ടർ യന്ത്ര നിർമ്മാണ കമ്പനി കുബാട്ടോ തയ്യാറെടുക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ട്രാക്ടർ മാർക്കറ്റുള്ള കമ്പനിക്ക് ഇന്ത്യയിൽ ഒരു പ്രധാന ഭാഗമാകാൻ ഇത് സഹായിക്കും. 970 കോടി രൂപയുടെ നിക്ഷേപത്തോടെ കഴിഞ്ഞ വർഷത്തെ 9.09% നിന്നും 53.50% ഈ ഒസാക്ക അധിഷ്ഠിത കമ്പനി തങ്ങളുടെ ഓഹരി വിഹിതം വർദ്ധിപ്പിച്ചിരുന്നു. ആഗോള ഭക്ഷ്യസുരക്ഷയും കാർഷിക ഉൽപാദനത്തിലെ വർധനവും സംബോധന ചെയ്യുവാനും ഈ പുതിയ കൂട്ടുകെട്ടിലൂടെ നൂതന കാർഷിക യന്ത്രവൽക്കരണ പരിഹാര മാർഗങ്ങൾ കൊണ്ടുവരുമെന്ന് കുബാട്ടോ ജപ്പാന്റെ പ്രസിഡന്റും റിപ്രസെന്റേറ്റീവ് ഡയറക്ടറുമായ യുയിച്ചി കിട്ടാവോ പറഞ്ഞു. ലോക മത്സ്യത്തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് അണ്ടർസ്റ്റാൻഡിംഗ് ആൻഡ് മാനേജ്മെന്റ് ഓഫ് ഇൻലാൻഡ് ഫിഷ് ഫാമിംഗ് എന്ന വിഷയത്തിൽ കൃഷി ജാഗ്രൻ ഒരു വെബിനാർ സംഘടിപ്പിച്ചു. കൃഷി ജാഗ്രൻ ആൻഡ് അഗ്രികൾച്ചർ വേൾഡിന്റെ സ്ഥാപകനും എഡിറ്ററുമായ MC ഡൊമിനിക് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മത്സ്യ വ്യവസായ മേഖലയിലെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. കേരളത്തിനെ പ്രതിനിധീകരിച്ച് ബയോഫ്ലോ ഫിഷ് ഫാമിംഗ് കൺസൾട്ടന്റ് ആയ ജയശങ്കറിന്റെ വാക്കുകൾ കേൾക്കാം. Is Jayashankar around? Yeah, good morning. Yeah. Good morning, Jayashankar. Good morning, sir. My name is Jayashankar. I'm from Kerala. Yeah. I'm actually, I help the farmers set up this biofloc farming and give the proper guidelines to the people who are interested in this. Now, right now, if you look at the present scenario, in Kerala, most of the farmers, like if you look 1 year back during the lockdown period, there was a big boom towards this biofloc fish farming. And as you know, it's a new technology, and the people had very less knowledge about it. So what I was doing is I was to take classes for these people and give all the guidelines and help them, how to set it up. But during that time, there was a big boom, and slowly the demand has come down. Now, if you look at the present. വയനാട്ടിലെ കാർഷിക മേഖലയ്ക്ക് പുത്തൻ പ്രതീക്ഷയും പ്രചോദനവുമായി വയനാട് അഗ്രോ ഇൻഡസ്ട്രി ഫാർമ പ്രൊഡ്യൂസർ കമ്പനി മാനന്തവാടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പഴവർഗ്ഗങ്ങളുടെ സംസ്കരണത്തിനായി AK ഫ്രൂട്ട്സ് വയനാട്, കിഴങ്ങുവർഗ്ഗങ്ങൾ, മറ്റു ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ സംസ്കരണത്തിനായി വയനാട് ഫ്രഷ് ഫുഡ് പ്രൊഡക്ട്സ്, കാർഷിക മേഖലയുടെയും ക്ഷീര മത്സ്യ കോഴി കർഷകരുടെയും ഉന്നമനത്തിനായി ഗ്രോ റിച്ച് അഗ്രോ മിനി സൂപ്പർ മാർക്കറ്റ് എന്നിവ ഇതിനോടകം കമ്പനിയുടെ ഭാഗമായി പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. വിലക്കയറ്റം തടയാൻ പൊതുവിതരണ സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി KN ബാലഗോപാൽ പറഞ്ഞു. വെള്ളപ്പൊക്കം മൂലമുണ്ടായ പച്ചക്കറികളുടെയും മറ്റ് അവശ്യ സാധനങ്ങളുടെയും വിലക്കയറ്റമാണ് ഇന്ന് പ്രധാനമായിട്ടുള്ളത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രാജ്യത്തെ വിലക്കയറ്റത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ പൊതുവിതരണ സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്തുവാനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്ന് അറിയിച്ചു. ഗാർഹിക നാനോ സംരംഭമായും ചെറുകിട വ്യവസായമായും കേരളത്തിൽ ആരംഭിക്കാൻ കഴിയുന്നതുമായ 50 സംരംഭങ്ങളെ പരിചയപ്പെടുത്തുന്ന ഏകദിന ശില്പശാല, കൂടാതെ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വിവിധ വകുപ്പുകൾ വഴി ലഭ്യമായ വായ്പാ പദ്ധതികൾ, സബ്സിഡി സ്കീമുകൾ, ലൈസൻസ് നടപടിക്രമങ്ങൾ, വ്യവസായങ്ങളുടെ ആരംഭത്തിലും നടത്തിപ്പിക്കലും അനുവർത്തിക്കേണ്ട നടപടിക്രമങ്ങൾ സംബന്ധിച്ചും വിദഗ്ധരുടെ അവതരണങ്ങളും ശില്പശാലയിൽ ഉണ്ടാവും. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ശില്പശാല സംഘടിപ്പിച്ചിട്ടുള്ളത്. ഡോക്ടർ സുധീർ ബാബു, ശ്രീമതി നമിത, ബൈജു നെടുങ്കേരി എന്നിവർ ക്ലാസുകൾ നയിക്കും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ നാളെ 23/11/2021 കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിച്ചിരിക്കുന്നു. കൂടുതൽ വാർത്തകൾ അറിയാൻ ഞങ്ങളുടെ ചാനൽ കാണുക. നാളെ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.